വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറേ കാറിൻ്റെ ചീറ്റ് കോഡാണ്. ഈ ഗെയിമിൻ്റെ പേര് ഇന്ത്യൻ ബൈക്സ് 3D ഡ്രൈവിംഗ് എന്നാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറേ കാറിൻ്റെ ചീറ്റ് കോഡാണ്. അത് മാത്രമല്ല ഗൈസ്, ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം നമ്മുടെ ആദ്യത്തെ വോയിസും കൊണ്ടുള്ള ഗെയിം പ്ലേ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഫോർച്യൂണർ വരുത്താം. ഓക്കെ, അതിന് നമ്മൾ 1000 ആണ് അടിക്കേണ്ടത്. ഓക്കെ ഗൈസ്, അപ്പം ഫോർച്യൂണർ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത് അടിക്കാം. അടുത്തത് വരുന്ന 2000 ആണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് കിട്ടിയ ഒരു റോൾസ് റോയ്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് 333 അടിച്ച് നോക്കാം. അപ്പോൾ സ്കോർപ്പിയോ കിട്ടും. അപ്പോൾ ഗൈസ് നമുക്ക് സ്കോർപ്പിയോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് താർ പിടിക്കാം. അപ്പം 9090 താർ വരും. ഓക്കെ, അപ്പോൾ താർ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ലംബോർഗിനി പിടിക്കാം. ഓക്കെ, നമുക്ക് ലംബോർഗിനിക്ക് എനിക്ക് തോന്നുന്നു 700 ആണ്. ഓക്കെ, നമുക്കൊന്ന് അടിച്ച് നോക്കാം. ഓക്കെ, 700. ഓക്കെ, നമ്മൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അടിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ലംബോർഗിനി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓടി പോലത്തെ ഒരു വണ്ടിയാണ്. ഓടിയാണെന്ന് എനിക്ക് കറക്റ്റ് അറിഞ്ഞില്ല. അത് 400 ആണ്. ഓക്കെ, 400 അല്ല ഗൈസ്, നമുക്ക് 500 ആണ്. നമുക്ക് സോറി, നമുക്ക് ഒന്നുകൂടി അടിക്കാം. 500 ഗൈസ്, നമ്മൾ 500 അടിച്ചപ്പോൾ ഓടി വന്നിട്ട് ഒരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.